നമ്മളധികമായിരിക്കും പാനിപ്പൂരി ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു പാനിപ്പൂരി നല്ല ക്വാളിറ്റിയോടെ കിട്ടുന്ന ഒരു ഹോം ബേക്സിനെ പരിചയപ്പെട്ടാലോ. ഇതാണ് കണ്ണൂരിലുള്ള അടിപൊളി ഹോം ബേക്സ്. ഇവരെ സ്പെഷ്യൽ പാനിപ്പൂരിയും ബ്രൗണി വിത്ത് ഗണേശ സോസാണ് നമുക്ക് അയച്ചു തന്നിട്ട്. ഇവരെ പാനിപ്പൂരി എടുത്ത് പറയേണ്ടതാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമ്മളെ ഫാമിലി എല്ലാവർക്കും ട്രൈ ചെയ്ത് എല്ലാവർക്കും നല്ലവർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പാനിപ്പൂരിയാണ് ഇവരെ മസാലയൊക്കെ അടിപൊളിയാണ്. ആ മസാല ഇട്ട് ആ വെള്ളം ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല പാനിപ്പൂരി ചെറിയ റീസണബിൾ റേറ്റ് ആണെങ്കിൽ ഇവരിന്ന് എന്തായാലും ഓർഡർ ചെയ്തേക്കും. ഒരു അടിപൊളി പാനിപൂരി കിട്ടുന്നതാണ്. ഇവന്റെ ചെക്കൻ്റെ തീറ്റ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ആ ടേസ്റ്റിനെ മനസ്സിലാവും. ഇവൻ വേണ്ടാന്ന് പറഞ്ഞാൽ ആ ടേസ്റ്റ് കാരണം തിന്ന ചെക്കനാണിത്. അത്രക്ക് അടിപൊളിയാണ് ഇവരെ പാനിപൂരി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇവരെ ബ്രൗണി വിത്ത് ഗണേശ സോസ്, അത് നൈസ് സാധനമായിരുന്നു. ആ ഗണേശ സോസും കൂടെ ബ്രൗണി കൂട്ടിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവർ കുറേ ടൈപ്പ് നോർത്ത് ഇന്ത്യൻ ഫുഡും പിന്നെ അറബിക് ഡിഷസും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹോം ബേക്സ് റീസണബിൾ റേറ്റ് നോക്കുന്നത് ഇവിടുന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ. ഒരു അടിപൊളി ഹോം ബേക്സ് ആണ്. അപ്പോൾ ഇവരെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ.